ഹൗസ് ടൂറിന്റെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ സെക്കൻഡ് വീഡിയോ നമ്മൾ ഈ സ്റ്റെയർ ആണ്. അപ്പൊ നമുക്ക് മുകള് കയറിയിട്ട് വരാം, മുകള് ഭാഗത്ത് എന്താണെന്ന് നോക്കാം. അപ്പൊ മുകള് നമുക്ക് കയറാം. ഞാൻ ലൈറ്റ് എഫക്റ്റ് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ക്യാമറ ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ ലൈറ്റിങ്ങും ഇല്ല, അതുപോലെ അപ്പൊ നമുക്ക് ഇങ്ങനെ എടുത്ത് നോക്കട്ടെ. ആ അപ്പൊ നമ്മൾക്ക് മുകളിലോട്ട് പോവാം. അപ്പൊ നമ്മൾ മുകളിലേക്ക് എത്തി. മുകളിലേക്ക് എത്തിയത് നമുക്ക് കുറച്ച് വൃത്തികേടിനെസ് കാണാം. അങ്ങനെയല്ല, നമ്മൾ മുകൾ ഭാഗം ഉപയോഗിക്കുന്നത്, മുകളിൽ നമ്മളൊരു വലിയ ഹോൾ. അപ്പൊ മുകള് ഇതാ കണ്ടോളൂ, കണ്ടോളൂ. അപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്ത്, ഇതൊക്കെ പണ്ടത്തെ. നമുക്കിതാ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് അപ്പുറത്തെ സ്ഥലം കാണാം, അത് അടുക്കളയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്ന അമ്മ ചായ ആയോ എന്നൊക്കെ നമുക്ക് ചോദിച്ചാൽ ചായ നമുക്ക് കിട്ടും. അപ്പൊ ഇതിങ്ങനെയാണ്. ഇതൊക്കെ നമ്മളിപ്പൊ റൂഫ് ചെയ്തതാ. ഇവിടെയൊക്കെ ഇങ്ങനെ അഴകൾ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞതാണ് നമ്മൾ വീട് നേരാക്കുന്ന സമയമൊക്കെ. പിന്നെ ഇവിടെ ഒരു അലമാര, ഇവിടെ നമ്മുടെ ചണ്ടിപിണ്ടി സാധനങ്ങളൊക്കെ വെച്ചേക്കുവാണ്. കാരണം ഇതൊന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്, നമ്മൾ ഈ സൈഡ് അത്ര യൂസ് ചെയ്യത്തില്ല ചണ്ടിപിണ്ടി സാധനങ്ങൾ. ഓക്കെ, അപ്പൊ ഇതാണ് സ്റ്റെയർ. അങ്ങോട്ട് പോവാം നമുക്ക്. നമ്മൾ ഇങ്ങനെ നടന്ന് ഇതെവിടെയൊക്കെ ഇങ്ങനെ അഴകളാണ് കേട്ടോ, നല്ല രസമല്ലേ. ഇതൊക്കെ പണ്ടത്തെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ബലത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ മുറിച്ചു മാറ്റിയ വീട് താഴോട്ട് വീഴും. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ വന്ന ഇത് ഇങ്ങനെ ഒരാഴ ലാലാലാ മൂന്ന് തൂണുകളുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ബലത്തിലായിരിക്കും. പിന്നെ ഇവിടെ എൻ്റെ സ്വിയിങ് മെഷീൻ, ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് അങ്ങോട്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു റൂമാണ്. ഇതും ഇത് നമ്മൾ റിനോവേറ്റ് ചെയ്തിട്ടില്ല, സെയിം അത് പണ്ടത്തെ നിലം പണ്ടത്തെ ഒക്കെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവർ റിനോവേറ്റ് ചെയ്തത്, ഞങ്ങൾ റിനോവേറ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ വെറുതെ വെറുതെ എന്തുകൊണ്ട് ഇത്ര പറയുന്നവരെ, നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ പൊടി കാണാം, അതുപോലെ വാറാമല കാണാം. പണ്ടത്തെ വീടുകൾ നമ്മൾ എത്ര നേരാക്കിയാലും എത്ര പൈസ ചിലവാക്കിയാലും അത് കാണത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് പൊടി പിടിക്കും, പെട്ടെന്ന് വാറാമല വരും. അതൊക്കെ പണ്ടത്തെ വീടിന്റെ സ്പെഷ്യാലിറ്റിയാണ്. ടെറസ് വീടുകളിലൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. നമ്മളിത് പൊളിക്കാത്തതിന്റെ കാരണം ഒന്നാമത് ഒരു ചുമര് ഡിഫറൻസ് ആണ് എല്ലാ വീടും. അപ്പൊ നമ്മൾ ഒരു വീട് പൊളിക്കുകയാണെങ്കിൽ മറ്റേ വീടിന്റെ അടുത്ത് നിന്ന് പെർമിഷൻ വാങ്ങണം, ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് പെർമിഷൻ വാങ്ങണം. ചിലപ്പോൾ നമ്മുടെ വീട് പൊളിക്കുന്ന കാരണം അവർക്ക് പ്രശ്നം വരും. അങ്ങനെ കുറെ പ്രശ്നമുണ്ട്. അപ്പൊ നമ്മള് തനിയെ പൊളിയുമ്പോൾ നമുക്ക് കേട്ടോ, അത് പൊളിച്ചാൽ നല്ല കഷ്ടമാണ്. പിന്നെ ഇത് ഒരുപാട് പേരുടെ കഷ്ടമാണ്. ഇതും അതുപോലുള്ള ഒരു അല്ല, ഇത് കുറച്ച് വലിയ ഒരു ഉണ്ടാവും. ഇതാണ് മുകളിലത്തെ സ്ഥലം. ഇവിടെയാണ് ഞാൻ ഡാൻസ് ചെയ്യാറ്. അപ്പൊ ലൈറ്റ് ഇടാം, ഇവിടെയും ഇങ്ങനെ ഇരുട്ടായിരിക്കും. അപ്പൊ നമുക്ക് ലൈറ്റ് ഇട്ട് കാണിച്ചുതരാം. യെസ്, അപ്പൊ ഇതാണ് ഞാൻ ഇവിടെയാണ് ഡാൻസ് ഒക്കെ ചെയ്യാറ് കേട്ടോ. തതികിണത്തും സരസ സുന്ദരി. ഇവിടെയാണ് ഡാൻസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു തട്ടുണ്ട്, ആ തട്ട് നമ്മൾ തുറന്നില്ല. ഇവിടെയും ഒരു സ്റ്റെയർ ഉണ്ട്, ഇത് നമ്മൾ കയറിയിട്ടില്ല. ആ സ്റ്റെയർ ഞാൻ ബാക്ക് ക്യാമറയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മുന്നേ ഇവിടെയായിരുന്നു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇവിടെയാണ് കിടക്കാറ്. പക്ഷെ ഇവിടെ നല്ല ചൂട്, ഇപ്പോഴത്തെ ചൂടിന് രാത്രി ഇവിടെ നല്ല ചൂട് കാറ്റും ചൂടൊക്കെ വരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ താഴത്താണ് കിടക്കാറ്. ഞാനിപ്പോൾ ഇവിടെയാണ് ഡാൻസ് ഒക്കെ പഠിപ്പിക്കുക. അപ്പം എൻ്റെ സ്പീക്കറും എൻ്റെ നട്ടുവാങ്കും നമുക്ക് ഇതൊക്കെ ഇങ്ങനെ തുറന്നിടാം. ഓക്കെ, ഇതിങ്ങനെ തുറന്നിട്ടാ നമുക്ക് രാമനാഥനെ നോക്കാം. പിന്നെ തട്ടിട്ട റൂഫാട്ടോ. നമ്മൾ പച്ച, നമ്മുടെ വീട് തന്നെ പച്ചക്കളറ. പച്ച എന്ന് പറയുമ്പോൾ ഐശ്വര്യത്തിന്റെ ചിഹ്നമായതുകൊണ്ടാണ് നമ്മൾ പച്ച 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 ഫുള്ള് പച്ചക്കളറായിരിക്കും കേട്ടോ. അപ്പൊ ഈ സ്റ്റെയറിനെ പറ്റി പറയുകയാണെങ്കിൽ, ഈ സ്റ്റെയറിന്റെ മുകളിലേക്കായിട്ടും ഒരു തട്ടുണ്ട്. പക്ഷെ നമ്മളത് അടച്ചു. മുമ്പ് ഇവിടെ പാമ്പിന്റെ ശല്യം ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഞാൻ ഡാൻസ് ഇങ്ങനെ കളിക്കുമായിരിക്കും. അപ്പൊ ഡാൻസ് ഇപ്പോ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, തക്കിട്ട തക്കിട്ട ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ശുശു വിളിക്കും. അപ്പൊ ഞാൻ ആരാണ് ശുശു വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കും. നോക്കുന്ന സമയം നമ്മൾ ആ തട്ടിന്റെ അവിടെ നോക്കിയാ ഇത് വന്ന് നോക്കുകയായിരിക്കും. അപ്പൊ ഞാൻ ആ സമയമൊക്കെ പേടിക്കും, അയ്യോ അത് വന്ന് നോക്കിയാൽ നമുക്ക് ആൾക്കാരും പേടിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അവിടെ ഒരു വാതിൽ വെച്ചിട്ട് സെക്യൂർ ചെയ്തു. ആ വാതിൽ പിന്നെ നമ്മൾ തുറന്നിട്ടില്ല, ഏകദേശം 2 വർഷമായി. അപ്പൊ ഇനി വേണം ആ വാതിൽ തുറന്നിട്ട് അവിടെ ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ അതാണ്, ഇതൊരു തട്ടിന് പുറമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഞാൻ എനിക്ക് അറിയത്തൊന്നുമില്ല വീഡിയോ കോ എന്റെ ഞാൻ എടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ കണ്ടില്ലേ സ്റ്റെയർ. എന്നിട്ട് നമുക്കിനി താഴോട്ട് പോവാം കേട്ടോ. ആണ് നമ്മുടെ സ്റ്റെയർ കേസ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചുമ്മാ നോക്കിയൊക്കെ ഇറങ്ങണം. ഇതിവിടെ വരാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്കൊക്കെ ഇത് ഉപയോഗപ്രദമായില്ലേ. ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങിയാൽ അവിടെ നമുക്ക് ഗ്യാസ് കുറ്റി കാണാം, അതുപോലെ അതിന്റെ മക്കൾക്കുള്ള ഫുഡാണ് കേട്ടോ. ഞാൻ ഇതാണ് എന്റെ
ഡ്രസ്സസ് ഒക്കെ വെക്കിയിട്ട് നമ്മളിപ്പോ ഈ ഇട ഫിക്സ് ചെയ്തതാട്ടോ. ഈ ഒരു ഷെൽഫ് നമുക്ക് അങ്ങനെ കബോർഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാറിയാന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഫിറ്റ് ചെയ്തതാട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളു കണ്ടാ നിങ്ങൾ പേടിക്കും, വേഗം കാണിച്ചോ പേടിക്കണ്ടേ. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഡ്രസ്സിങ്ങിന്റെ ഒരു സ്ഥലം വേണ്ടിട്ട് വരിക കേട്ടോ. അപ്പോ പിന്നെ നമുക്ക് ഇതാണ് അപ്പൊ ഡ്രസ്സിങ്ങിന്റെ റൂമായിട്ട് വരിക. അത് കഴിഞ്ഞ് ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടുത്തെ റൂമും ഒരു നമ്മൾ ഒരു ചേഞ്ചസും വരുത്തിയിട്ടില്ല. ജസ്റ്റ് ഇതെങ്ങനെയാണ്, മുമ്പ് ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ട്, അതിനും ഒരു കഥയുണ്ട് കേട്ടോ. ആക്ച്വലി കഥ ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞാൽ തീരത്തില്ല എനിക്ക് സംസാരം. ഇത് ഇതൊക്കെ പഴയ പൂട്ടാ, നമ്മളീ പൂട്ടൊന്നും പൂട്ടിന് ചാവി പോലും ഇല്ല, നമ്മളിത് അവിടെ തന്നെ വെച്ചിരിക്ക. ഒന്നുകൂടി കാണിച്ചുതരാം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പോയിട്ട് ഈ റൂം കണ്ടാലും നിങ്ങൾ ഞെട്ടും അമ്മേ. അപ്പൊ ഇത് കണ്ട് നിങ്ങൾ ഞെട്ടരുത്, കാരണം ഇതും ഒരു തട്ടിട്ട റൂമാണ്. നമ്മൾ അവിടെ കണ്ടില്ലേ, അപ്പുറത്തൊരു റൂം കണ്ടില്ലേ എന്റെ ഫോട്ടോസ് ഒക്കെ വെച്ച, അതുപോലെ. അപ്പൊ ഇത് ടി വി ഉള്ള റൂമാണ്. ഈ ടി വി, ടിവിയുടെ നെയിം ഞാൻ പറഞ്ഞു തരാം കേട്ടോ, AIWA. ഇത് പണ്ടത്തെ ഒരു ടി വി ആണ്. നമ്മള് ടി വി ആണ്, ടി വി അടക്കം പണ്ടത്തെയാണ്, നമ്മൾ മാറ്റിയിട്ടില്ല. നമ്മുടെ പഴയ ഓൾഡ് തിങ്സ് ആർ പ്രഷ്യസ് എന്ന് പറയില്ലേ, നമുക്ക് കുറച്ച് ഓൾഡ് കളക്ഷൻസ് ഉണ്ട്, അതാണ് സംഭവം. അപ്പൊ നമ്മൾ ഇങ്ങനെ നോക്കി, അവിടെ ഒരു ഫാൻ ഉണ്ട്. ഇവിടെ ഇപ്പൊ നമ്മള് സ്റ്റോറിംഗ് റൂം, ഇവിടെ കുറെ സാധനങ്ങൾ നിങ്ങൾ തുറന്നപ്പോ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ എന്റെ അല്ല, അതൊക്കെ ഡാൻസിന്റെ കുറച്ച് പ്രൊഡക്ട്സ് ആണ്. അതൊക്കെ ഒരു ഇതൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് പോവാ. അതൊക്കെ എടുത്തിട്ട് പോയിട്ട് ടൂർ ചെയ്യാ, ഹോം ടൂർ ചെയ്യാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത് എടുത്തിട്ട് പോകുന്ന ലക്ഷണമല്ല. പിന്നെ ഇങ്ങനെ ഒരു അലമാര, ഇതൊരു ഡ്രസ്സിങ് ടേബിൾ ആണ്. അതിന്റെ പണി കഴിയാത്തത് കൊണ്ട് അമ്മ അതിനെ പൊതപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതങ്ങനെയാണ് നമ്മുടെ സ്റ്റോറി. ഇതൊരു പലക വെച്ച സെയിം അതുപോലെ തട്ടിട്ട ഒരു റൂമാണ്. തട്ട് കാണുന്നുണ്ടോ, കണ്ടോ, തട്ടിട്ട സെയിം. ഇവിടെയും നല്ല കൂളിംഗ് ആയിരിക്കും, അവിടെ ആയിരിക്കും കുറച്ചും കൂടി കൂളിംഗ്. നമ്മളിങ്ങനെ ഇറങ്ങിയതും ഓപ്പൺ കിച്ചണിലേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോവാം അല്ലെ. എന്തായാലും ഇതും സെയിം എന്റെ ഹൈറ്റാണ് കണ്ടോ, എന്റെ ഹൈറ്റിലുള്ള ഒരു അത്രേ ഉള്ളൂ. കാരണം കുനിഞ്ഞ നമ്മൾ ആരെങ്കിലും ഇപ്പൊ അകത്തോട്ട് വരികയാണെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞു വരണം, കാരണം നമ്മളെ ബഹുമാനിക്കണം. അതിനു വേണ്ടി അവരുണ്ടാക്കിയതാണ് പണ്ട് കാലത്ത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ, നമ്മളിതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നതും നമ്മൾ നെക്സ്റ്റ് പോകുന്നത് അടുക്കളയ്ക്കാണ്, എന്റെ ബിഗ് കിച്ചൺ. ഓക്കെ, ഇതാണ് കിച്ചൺ. കിച്ചൺ ഫുള്ള് ഷെൽഫ് അടിച്ചതാണ്. കിച്ചൺ ഇങ്ങനെ വരും. ഇതൊരു ഓപ്പൺ കിച്ചൺ ആണ് ഫുള്ളി. നമുക്ക് എൻ്റെ അമ്മയ്ക്ക് ആയാസമായി നിന്ന് പണിയെടുക്കാൻ വേണ്ടി, കാരണം കിച്ചൺ പൊതുവെ എല്ലാവരും വീട്ടിലും കുഞ്ഞിതായിരിക്കും, ഭയങ്കര ചൂടടിക്കും. ഇവിടെ ആ ഒരു പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആയാസമായിട്ടിരിക്കാം. പിന്നെ ഇവിടെ കരിങ്കല്ല് കൊണ്ടുള്ള ടേബിള് പോലെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഹോട്ടൽ. ഞാൻ ലൈറ്റ് ഇടാം, അപ്പൊ കുറച്ചുകൂടി മനസ്സിലാവും കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ആയാസമായി നിന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് കരിങ്കല്ല് കൊണ്ടുള്ളതാണ്. ഈ കരിങ്കല്ല് പട്ടാമ്പീന്ന് പോയിട്ട് അച്ഛൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചതാ കേട്ടോ കരിങ്കല്ല്. അതിൽ നമുക്കിങ്ങനെ കയറി ഇരിക്കാം, അതുപോലെ നമുക്ക് കിടക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം കണ്ടോ. കരിങ്കല്ലിൽ ഇരിക്കാം, അതുപോലെ ഇതൊരു ടേബിൾ പോലെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം, അതുപോലെ ഇതൊരു ടേബിൾ പോലെ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തതാണ് ഈ ഒരു ടോട്ടലായിട്ട്. നിങ്ങൾക്കൊരു ഔട്ട്ലുക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം, അത്രയൊക്കെ ഉള്ളൂ. സ്പെഷ്യലായിട്ട് എൻ്റെ വീട്ടിൽ കാണാൻ നിങ്ങളൊക്കെ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പുറത്ത് നമുക്ക് ആ സൈഡിൽ കൂടിയും കിച്ചണിലോട്ട് വരാം, ഈ സൈഡിലൂടെയും കിച്ചണിലോട്ട് വരാം, രണ്ട് സൈഡിലൂടെ. കാരണം പണ്ട് ഇവിടെ നടുത്തളം ഉണ്ടായിരുന്നു, അതായത് ഒരു റൗണ്ടിലുള്ള. അത് നമ്മൾ ഈ ഈ സമയം മൂടി ഇതാ സ്പേസ് കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതാണ് ഇപ്പൊ നെക്സ്റ്റ് സൈഡ് ഓഫ് കിച്ചൺ. ഇത് കിച്ചൺ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ അലമാരയൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു ഇരിക്കാൻ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്, ഇങ്ങനെ നോക്കിയിരിക്കാം, അങ്ങനെ നോക്കിയിരിക്കാം. അങ്ങനെ ഒരു ബിഗ് കിച്ചൺ. അപ്പൊ ഞാൻ ടോട്ടൽ ആയിട്ടുള്ള ഒരു കിച്ചണിന്റെ ഔട്ട്ലുക്ക് തരാം. അതാണ് ടോട്ടൽ ആയിട്ടുള്ള ഒരു കിച്ചണിന്റെ ഔട്ട്ലുക്ക്. വലിയ കിച്ചൺ. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്തിനാ അത്ര വലിയ കിച്ചൺ, വേറെ ഒന്നല്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. നമുക്ക് ആയാസമായി നിന്ന് അമ്മ ഇപ്പൊ എനിക്ക് ചായക്ക് ചോദിക്കണമെങ്കിൽ ഓടി വരാം. നമുക്ക് അമ്മയിൽ നിന്ന് കിച്ചണിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, അമ്മയെ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വരാം. അങ്ങനെ ഓടി ചാടി കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിച്ചൺ ചെയ്തതാട്ടെ. പിന്നെ ഉള്ളത് ലാസ്റ്റ് ഒരു കുഞ്ഞ് റൂമാണ്. ആ റൂം എന്താന്ന് പറഞ്ഞാ, ഈ കുഞ്ഞ് റൂം എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഇതും ഇരുട്ടാണ്. ഇവിടെ നമ്മുടെ കൊട്ടത്തളം, കൈ കഴുകേണ്ട സംഭവം, പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് അടുപ്പ്, ഇതൊക്കെ പാത്രങ്ങൾ, അതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ളത് തന്നെയല്ലേ. പിന്നെ ഞാൻ തുടയ്ക്കാൻ വെച്ചതാണ്.
തുടച്ചു കഴിഞ്ഞു വെള്ളം കൊട്ടിയിട്ടില്ല. അമ്മടിയിൽ ചീത്ത കിട്ടിയിരുന്നു, പക്ഷെ ഞാനിത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഗ്രൈൻഡർ ലൈറ്റിംഗ് ഇഷ്യൂ ഉണ്ടാവും, കാരണം ഓൾറെഡി നമ്മുടെ ഫോണ് സെക്കൻഡ് തിങ് ഇവിടെ ലൈറ്റിംഗ് വളരെ കമ്മിയാണ്. അപ്പൊ അതാണ് ഈ റൂഫ് കാണിച്ചു തരാം. സാധാ ഓട് പറയാവണം, ഓടിപ്പുര പുര. അതുപോലെ സ്ലാങ് ഒക്കെ എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കും, കുറേ പേര് എൻ്റെ വാക്കുകളൊക്കെ തെറ്റാന്ന് പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ സ്ലാങ് അല്ലേ. കണ്ടോ ഓട്, മുമ്പ് ഇവിടെ ഷീറ്റായിരുന്നു, ഈ ഇടയാണ് നമ്മൾ മാറ്റിയത്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഹോം ടൂർ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് പറയണം. എനിക്കറിയാം വീഡിയോ ഞാനാണ് എടുത്തത്, ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് തന്നിട്ടുണ്ട്. അത്ര വലിയ ബംഗ്ലാവ് ഒന്നും അല്ല, ഒരു കുഞ്ഞു വീട്, നമ്മൾ ജസ്റ്റ് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് അത്ര വന്നോ എന്നറിയില്ല. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ വീഡിയോ ഇഷ്ടമായി പിന്നെ കുറെ കുറവുകൾ ഉണ്ടാവും കേട്ടോ വീഡിയോയിലായിക്കോട്ടെ. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ പൊടിയൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതൊക്കെ നമ്മൾ ദിവസം അപ്പൊ ചിലവർക്ക് ഒന്ന് അടിച്ചു വാരിക്കൂടെ ഒന്ന് അങ്ങനെ ഞാൻ വരാറുണ്ട്, അങ്ങനെ അവർ കമന്റ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ എപ്പോഴും അടിച്ചു വരുന്നതാ ഈ വീടിന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 100-ലധികം പഴക്കമുണ്ട്. നമ്മൾ ജസ്റ്റ് റിനോവേറ്റ് ചെയ്ത് ഇതിനൊരു ജീവൻ കൊണ്ടുവന്നതാ. ഈ ചുമരുകളൊക്കെ തന്നെ മൺചുമരുകളാ, ഇവിടെ ഒന്ന് തൊട്ട മണ്ണ് നെല്ല് കല്ല് പുല്ല് ഒക്കെ നമുക്ക് കിട്ടും. കാരണം പണ്ട് ചളിയൊക്കെ വെച്ചല്ലേ വീടുണ്ടാക്കുക, അങ്ങനത്തെ വീടാണിത്. നമ്മൾ പൊളിച്ചിട്ടില്ല, കാരണം അവരൊക്കെ കഷ്ടപ്പെട്ട് പണ്ട് കാലത്ത് ഈ അടിമപ്പണി, ഐ മീൻ അരി കൊടുക്കും, ഒരു ചാക്ക അരി കൊടുത്തിട്ട് അതിനായിരിക്കും പണി ചെയ്യിപ്പിക്കുക. അപ്പൊ അവരുടെ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പോകുന്നവരെ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് നിൽക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡില് കുറേ പേര് പൈസ തരാതെ വാടകയ്ക്ക് ജീവിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ബാക്ക് യാർഡ് കാണണമെങ്കിൽ പറയണം, ഞാൻ അവരോടുകൂടി പെർമിഷൻ ചോദിച്ചിട്ട് അവരെ കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ, ടേക്ക് കെയർ. Love you. Bye.